ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് സ്വന്തം പേരിൽ രജിസ്റ്റർ ചെയ്ത സ്വന്തം വാഹനം, ഫാൻസി നമ്പർ. രണ്ടായിരത്തി 25 ഇറക്കിയൊരു വണ്ടിയാണ്. വണ്ടി ഇപ്പോൾ ഇറക്കിയിട്ട് ഒരു 7-8 മാസമായിട്ടുള്ളൂ. ആകെ 4000 കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ. 5 വർഷം വാറണ്ടി ഉണ്ട്. അപ്പോൾ എടുക്കുന്ന ആൾക്കാരൊന്നും പേടിക്കണ്ട, ഇതിന് ഓണർ ഞാൻ തന്നെയാണ്. അപ്പോൾ ഇത്രയും പക്ക ക്വാളിറ്റി ഉള്ള വണ്ടി ഒന്നും പറയണ്ട, പുതിയ ന്യൂ കാർ തന്നെയാണ്. ആകെ 4000 കിലോമീറ്റർ ജസ്റ്റ് ഡ്രൈവ് ചെയ്തൊരു വണ്ടി. കറക്റ്റ് സർവീസ്, ഫസ്റ്റ് സർവീസ് ആകെ കഴിഞ്ഞിട്ടുള്ളൂ. പിന്നെ HTX എന്നുള്ള ടോപ്പ് എൻഡിൻ്റെ നേരെ താഴെയുള്ളൊരു വണ്ടിയാണ്. വണ്ടിക്ക് ഓൺ റോഡ് റേറ്റ് വന്നത് 21 ലക്ഷം രൂപയായിരുന്നു. അപ്പോൾ 7 മാസം ആയിട്ടുള്ള വണ്ടി ഇറക്കിയിട്ട്. അപ്പോൾ ഇതിന് ആരെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ നേരെ എൻ്റെ നമ്പറിൽ വിളിക്കാൻ, ഞാൻ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ 19 ലക്ഷം രൂപയ്ക്ക് ഞാൻ വണ്ടി തരാം. അപ്പോൾ താല്പര്യമുള്ള ആൾക്കാർ ഒന്ന് വിളിക്കുക, അല്ലെങ്കിൽ താഴെ കാറ്റലോഗിൽ ഫോട്ടോസ് ഉണ്ട്, ഒന്ന് കോൺടാക്റ്റ് ആക്കിക്കോളൂ. അപ്പോൾ ഡീറ്റെയിൽ കാണാം.